ഹായ് ഗൈസ്, ഇത് നമ്മുടെ കഴിഞ്ഞ വീഡിയോൻ്റെ ബാക്കിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് വരെ എത്തി. ഇപ്പോൾ ചെക്ക് പോസ്റ്റിന് എൻട്രി അടിച്ച് നമ്മളിലേക്ക് പ്രവേശിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ കാണാത്തൊരു ഉറപ്പായിരുന്നു കഴിഞ്ഞ വീഡിയോ കാണണം. ആ വീഡിയോയുടെ കണ്ടിന്യൂഷനാണ് ഈ വീഡിയോ. സോ ആ വീഡിയോ കാണേണ്ട ഇത് കാണുമ്പോൾ നമുക്കൊന്നും മനസ്സിലാവില്ല. സോ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോ എല്ലാവരും ഈ കാണണം. നമ്മൾ ഈ ഫ്രണ്ടിൽ പോകുന്ന ചേട്ടൻ്റെ അടുത്തായിട്ട് നമുക്ക് മലക്കപ്പാറയെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിഞ്ഞത്. ചെക്ക് പോസ്റ്റ് കിടന്നിട്ട് ഓക്കെ അവിടെ കടത്തി വിടും അല്ലേ? അവിടെ വേറെ എൻട്രി എടുക്കണം. ഓക്കെ ഓക്കെ, അത് മനസ്സിലായി പറഞ്ഞു. ഇവിടുത്തെ 2 കിലോമീറ്റർ കഴിഞ്ഞാൽ തമിഴ്നാടുള്ളൂ. ഇതൊക്കെ കേരളം തന്നെ. അത് ഏത് പെട്ടതാണ്? ഏത് ഡിസ്ട്രിക്ട്? തൃശ്ശൂർ ഡിസ്ട്രിക്ട് പെട്ടത് തന്നെയാണല്ലോ. ശരി കേട്ടോ സാർ, ഇത് മലക്കപ്പാറല്ലേ? അപ്പോൾ ആ ബോർഡർ ആ ചെക്ക് പോയിട്ട് കടന്ന് സോളയാർ ഡാം. അപ്പോൾ അത് തമിഴ്നാട് സോളയാറായില്ലേ? ഓക്കെ ശരി കേട്ടോ. ആ ചേട്ടൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. മലക്കപ്പാറ ഏത് ഡിസ്ട്രിക്ട് ഏതാണെന്ന് ചോദിച്ചു. പിന്നെ മലക്കപ്പാറ തമിഴ്നാട് ബോർഡറൊക്കെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ കറക്റ്റാൾ പറഞ്ഞു തന്നു. ആ ചേട്ടൻ പറഞ്ഞ് നമ്മളൊരു ചെക്ക് പോസ്റ്റ് കടന്നു വന്നതുപോലെ ഒരു ചെക്ക് പോസ്റ്റും കൂടി ഉണ്ട്. അത് കടക്കുമ്പോഴാണ് തമിഴ്നാടാവുന്നത്. അതിൻ്റെ ഇടയിൽപ്പെട്ട സ്ഥലമാണ് ഈ മലക്കപ്പാറ എന്ന് പറയുന്ന സ്ഥലം. ആ ചേട്ടൻ പറഞ്ഞ ചെക്ക് പോസ്റ്റ് എത്തി. നമ്മൾ ഇത്ര നേരം ഓടിച്ചുകൊണ്ട് കേരള തമിഴ്നാട് ബോർഡറിൻ്റെ നടുക്കുള്ള സ്ഥലത്താണ്. സോ ആ ചെക്ക് പോസ്റ്റ് കടന്നാൽ തമിഴ്നാടാണ്. തമിഴ്നാട് എത്തിയത്. തമിഴ്നാട് ചെക്ക് പോസ്റ്റ് കടന്നു. വെൽക്കം ടു തമിഴ്നാട് എന്നൊരു ബോർഡ് കണ്ടു. അതിൽ വാൽപ്പാറ 25 കിലോമീറ്റർ, പൊള്ളാച്ചി 82 കിലോമീറ്റർ, ഊട്ടി 213 കിലോമീറ്റർ, കൊടൈക്കനാൽ 201 കിലോമീറ്റർ എന്നൊരു ബോർഡൊക്കെ വെച്ചിട്ട് അപ്പോൾ നമ്മൾ ഈ തമിഴ്നാട്ടിലേക്ക് കുറച്ച് ദൂരം പോയി വരാം. കുറച്ച് ദൂരം പോകണമെങ്കിൽ നമുക്കൊരു ഡാമൊക്കെ കാണാം. സോളയാർ ഡാം എന്ന് പറയും. നമ്മൾ തമിഴ്നാട് സോളയാർ ഡാം. ആ ഡാമൊക്കെ വരെ ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്. എനിക്ക് ഈ തമിഴ്നാട് കടന്നപ്പോൾ പ്രത്യേകിച്ച് തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവരും പറയുന്ന കാര്യമാണ് റോഡ്. ഇത്ര നേരം ഓടിച്ചൊന്ന റോഡല്ല തമിഴ്നാട്ടിലേക്ക് കടന്നപ്പോൾ. നമ്മളിപ്പോൾ ഡാമിൻ്റെ താഴെയുള്ള ഭാഗത്ത് എത്താറായി. ഇതാണ് സോളയാർ ഡാമിൻ്റെ താഴെ നിന്നുള്ളൊരു വ്യൂ. ഇപ്പം നമ്മൾ ഡാമിൻ്റെ മുകളിലെത്തി. ഇതാണ് ഡാമിൻ്റെ മുകളിൽ നിന്നുള്ള നല്ലൊരു വ്യൂ. വെള്ളം കുറവാണ്. ഞങ്ങൾ വേനൽക്കാലത്താണ് വന്നത്. സോ വെള്ളം കുറവാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇവിടെ ഒരു ബോർഡുണ്ട്, പൊതുജനങ്ങൾ ആരും ഉള്ളിൽ കടക്കരുതെന്ന് പറഞ്ഞിട്ട്. എന്താ കാരണം എന്നറിയില്ല. സോ കുറച്ച് ഡാമിൻ്റെ വ്യൂ ഒക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്.
അപ്പോൾ നമ്മൾ തമിഴ്നാടിനോട് വിട പറഞ്ഞ് തമിഴ്നാട് ചെക്ക് പോസ്റ്റ് കടന്ന് കേരളത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ തൃശ്ശൂരും തേയിലക്കാടുണ്ടെന്ന് എല്ലാവരും കണ്ടില്ലേ. തേയിലത്തോട്ടങ്ങളും തേയിലക്കാടുകളൊക്കെ നമ്മുടെ തൃശ്ശൂരും ഉണ്ട്. ഈ മലക്കപ്പറ എന്നൊരു ടീ എസ്റ്റേറ്റാണ്. ഈ മലക്കപ്പറയിൽ കാണാനുള്ളത് ഈ തേയിലത്തോട്ടങ്ങളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. ഇതിൽ പ്രത്യേകിച്ച് നമ്മൾ അവിടെ നിന്ന് വരുമ്പോൾ, അതിരപ്പള്ളിയിൽ നിന്നൊക്കെ വരുമ്പോൾ ആ ഫോറസ്റ്റ് കൂടെയുള്ള യാത്ര, ആ യാത്രയിൽ കുറേ ഫോറസ്റ്റ് കൂടെ വരുമ്പോൾ ഒരു അനുഭവം, നല്ലൊരു അനുഭവമായിരിക്കും, നല്ലൊരു റൈഡിങ് ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അതാണ് ഈ മലക്കപ്പറ വരുമ്പോൾ പ്രത്യേകത. ഇപ്പം നമ്മൾ കാണുന്ന വ്യൂ ഉണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ അടിപൊളിയായിരിക്കും. നമ്മൾ ഉച്ച സമയത്തുള്ള വ്യൂ ആയിരിക്കും, അടിപൊളി വ്യൂ ആയിരിക്കും. ആരും കാണാൻ മറക്കരുത്. കഴിഞ്ഞ വീഡിയോ എല്ലാവരും പോയി കാണാം. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരും. നമ്മൾ തിരിച്ച് വാഴച്ചാലെത്തി. നമ്മളിപ്പോൾ അതിരപ്പള്ളി എത്തി. ഞാൻ ഈ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാണ്. നമ്മൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.